Nature of marketing. Marketing is a way of selling a product or service or promoting an idea or set of ideas. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഐഡിയകളെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രോഡക്റ്റിനെയോ സർവീസിനെയോ നമുക്ക് സെല്ല് ചെയ്യുന്നതിനെയോ ഉള്ള ഒരു മാർഗ്ഗമാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് മാർക്കറ്റിംഗ് കോൺസെപ്റ്റുകളുണ്ട്. എപ്പോഴും നമുക്ക് ഒരു ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് മറ്റൊരു ബിസിനസ്സിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയത്തില്ല. ഒരു ബിസിനസ്സിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് മറ്റൊരു ബിസിനസ്സിലേക്ക് നമുക്ക് സ്യൂട്ട് ആവത്തില്ല. കാരണം പല ബിസിനസ്സും പല മാർക്കറ്റിംഗ് കോൺസെപ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്, പല ബിസിനസ്സും പല കസ്റ്റമേഴ്സിനെയാണ് ഇൻറ്റൻഡ് ചെയ്യുന്നത്. എപ്പോഴും മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും it relates to the philosophy that a business use to identify and fulfill the needs of its customers, benefiting both the customer and the company. എപ്പോഴും മാർക്കറ്റിങ്ങിൽ ഒരു കമ്പനി ഉപയോഗിക്കുന്നത് ആ കമ്പനിക്കും ആ കമ്പനിയുടെ കസ്റ്റമേഴ്സിനെയും ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിൽ അവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ നീഡ്സും വാണ്ട്സും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അതിനെ ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലായിരിക്കും ഓരോ കമ്പനിയും മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് മേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കമ്പനിക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു സ്ട്രാറ്റജി മറ്റൊരു കമ്പനിക്കോ മറ്റൊരു ബിസിനസ്സിനോ സ്യൂട്ട് ആവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ എപ്പോഴും ഒരു മാർക്കറ്റിങ്ങിൽ അതെന്ന് പറയുന്നത് ഇറ്റ്സ് എ സോഷ്യൽ ആൻഡ് മാനേജറിയൽ പ്രോസസ് ബൈ വിച്ച് ഇൻഡിവിജ്വൽസ് ആൻഡ് ഗ്രൂപ്പ്സ് ഒബ്റ്റെയിൻ വാട്ട് ദേ നീഡ് ആൻഡ് വാണ്ട് ത്രൂ ക്രിയേറ്റിംഗ്, ഓഫറിംഗ് ആൻഡ് എക്സ്ചേഞ്ചിങ് പ്രോഡക്ട്സ് ഓഫ് വാല്യൂ വിത്ത് അതേഴ്സ്. എപ്പോഴും ഒരു മാർക്കറ്റിങ്ങിൽ അതൊരു സോഷ്യലും മാനേജറിയലുമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അവിടെ ഇൻഡിവിജ്വൽസിന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവർക്ക് എന്താണോ നീഡായിട്ടുള്ളത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള പ്രോഡക്ട്സിന് അവർക്ക് എത്തിക്കുക അല്ലെങ്കിൽ അവർക്ക് കിട്ടുക. എങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ ആ പ്രോഡക്റ്റ് കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ച് കസ്റ്റമറിൻ്റെ വാണ്ട് അനുസരിച്ച് നമുക്കതിനെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, കസ്റ്റമറിലേക്ക് അതിനെ ഓഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെ നമ്മൾക്ക് കസ്റ്റമറിലേക്ക് അവർ കൊടുക്കുന്ന പണത്തിന് കാശിന് മൂല്യമുള്ള രീതിയിൽ നമ്മൾക്ക് ആ കസ്റ്റമറിലേക്ക് ആ പ്രോഡക്റ്റിനെ എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ എപ്പോഴും നമുക്കൊരു മാർക്കറ്റിങ്ങിൽ കസ്റ്റമേഴ്സിൻ്റെ നീഡ്സും വാണ്ട്സും ഡിമാൻഡ്സും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ പ്രോഡക്ട്സും സർവീസസും ഉണ്ടായിരിക്കണം. വാല്യൂ, സാറ്റിസ്ഫാക്ഷൻ, ക്വാളിറ്റി എല്ലാം ആ പ്രോഡക്റ്റുകളിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരണം. അതുപോലെ തന്നെ നമുക്കതിലേക്ക് എക്സ്ചേഞ്ച്, ട്രാൻസാക്ഷൻ, റിലേഷൻഷിപ്പ്, മാർക്കറ്റ്സ് ഒക്കെയും തന്നെ ഇതിൽ ഇൻവോൾവ് ആയിട്ടാണ് വരുന്നത്.